അൺബോക്സിംഗ് കട്ട് ചെയ്ത് പോയി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ചെറിയൊരു പ്രാങ്കാണ്. നമ്മൾ ഇന്ന് ഈ ഒരു ഫോണിൽ അൺബോക്സിംഗ് റൂട്ടിന്റെ വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഫോൺ ഡയലോഗ്സ് ഉണ്ട്. സോ ഹലോ അറിയോ അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ? ഡ്യൂട്ടി ഒക്കെ ഉണ്ട് ഇവിടെ. ഡ്യൂട്ടി ഹലോ, പേരെന്താണ്? അപ്പൊ നമ്മളിപ്പം വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കണം. മച്ചാൻ എന്താണ് ഇപ്പം വീഡിയോ പറയാനുള്ളത്? സോ ഈ ഒരു വോയിസ് ഈ ഡയലോഗ്സ് നമ്മൾ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു വെക്കുകയാണ്. എന്നിട്ട് അവരുടെ റിയാക്ഷൻ ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. സോ വിതൗട്ട് വേസ്റ്റിംഗ് എനി മോർ ടൈം, ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ട്. സോ ഗൈസ്, നമ്മൾ പ്രാങ്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ സാലിനാണ് നമ്മൾ വിളിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിതാ അവിടെ എഡിറ്റ് ചെയ്തൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കോൾ ചെയ്യാം. ഹലോ ഹലോ ഹലോ, ആരാ? ഹലോ അറിയോ അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ? ഡ്യൂട്ടി ഒക്കെ ഉണ്ട് ഇവിടെ. ഡ്യൂട്ടി ഹലോ, പേരെന്താണ്? ഹലോ ഡ്യൂട്ടി. അപ്പൊ നമ്മളിപ്പോ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കണം. മച്ചാൻ എന്താണ് ഇപ്പം വീഡിയോ പറയാനുള്ളത്? ഹലോ എന്തോ തട്ടിപ്പ് അൺബോക്സിംഗ് ഹലോ ഹലോ ഹലോ. അപ്പൊ നമ്മളിപ്പോ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കണം. മച്ചാൻ എന്താണ് ഇപ്പം വീഡിയോ പറയാനുള്ളത്? ഹലോ ഒന്നും പറയാനില്ലേ? അൺബോക്സിംഗ് ഒന്നും പറയാനില്ലേ? ഹലോ ഹലോ, ആരാത്? ഞാൻ CP ക്രിയേഷൻ അറിയോ? എങ്ങനെയുണ്ട് ഇതിന് എക്സ്പീരിയൻസ്? ഫസ്റ്റ് ഹലോ അൺബോക്സിംഗ് ആണ് പറഞ്ഞപ്പോ എന്തായിരുന്നു? ഓക്കെ, അപ്പോ ബൈ. അടുത്ത ആളെ പ്രാങ്ക് ചെയ്യട്ടെ. ആ ശരി. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആളെ പറ്റിച്ചു. സത്യം പറയാലോ, ഫുള്ള് ടെറർ മൂടാനും ഗൈസ്. അവർ ഫുള്ള് ഞെട്ടിപ്പോയി. ഒരു വിചാരിച്ചിട്ടുണ്ടാവില്ല, അവർ പറഞ്ഞു കേട്ടില്ലേ, നെഞ്ച് പെടച്ചു പോയിന്ന് ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത ആളെ വിളിക്കാം. സോ ഗൈസ്, അടുത്ത ആളെ വിളിക്കാം. ഹലോ ഹലോ അറിയോ? അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ? ഹലോ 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 അറിയോ? അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ? ഹലോ ഹലോ അറിയോ? അറിയാം. അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ? ഡ്യൂട്ടി ഒക്കെ ഉണ്ട് ഇവിടെ. ഡ്യൂട്ടി ഹലോ, പേരെന്താണ്? ഹലോ ഹലോ. അപ്പൊ നമ്മളിപ്പോ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കണം. മച്ചാൻ എന്താണ് ഇപ്പം വീഡിയോ പറയാനുള്ളത്? ഹലോ ഹലോ, ഇതൊന്ന് പ്രാങ്ക് കോൾ ആണോ? അപ്പൊ നമ്മളിപ്പോ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കണം. മച്ചാൻ എന്താണ് ഇപ്പം വീഡിയോ പറയാനുള്ളത്? ഹലോ കട്ട് ചെയ്ത് പോയി ഗൈസ്. പ്രാങ്ക് ആണെന്ന് ചെറുങ്ങനെ മനസ്സിലായിട്ടുണ്ട്. നമ്മളിപ്പം പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അടുത്ത ആളെ വിളിച്ചു നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ആളെ വിളിക്കാൻ പോവാണ്. 1 വിൻ ചെയ്ത് 2 ലോ പൊട്ടി പാളീസായി, ഒരു റിപ്ലൈയും കിട്ടിയില്ല. മൂന്നാമത്തെ ആളെ വിളിക്കാൻ പോവാണ് ഗൈസ്. ഒന്നോട് വിളിക്കുന്നുണ്ട് ഗൈസ്, നമുക്ക് എടുക്കാം. ഹലോ നമ്പറിലോട്ട് ഹലോ അറിയോ? ഹലോ ഇതാരാണ് മനസ്സിലായില്ല. ഹലോ അറിയോ? അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ?
അൺബോക്സിംഗ് ഡ്യൂട്ടിന് അറിയാം. ഇതാരാണ്? ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത ആളെ കോൾ ചെയ്യാൻ വേണ്ടി പോവാണ്. ഹലോ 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 അറിയോ? ആ ആരാണ്? അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ? ആര്? അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ? കട്ട് ചെയ്ത് പോയി ഗൈസ്. അൺബോക്സിംഗ് പറഞ്ഞു കട്ട് ചെയ്ത് പോയി ഗൈസ്. ഇനിയിപ്പോൾ ഒരാളും കൂടിയേ ഉള്ളൂ. നമുക്ക് ഓരും കൂടി വിളിച്ചു. ഹലോ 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 അറിയോ? ഹലോ അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ? അൺബോക്സിംഗ് ഡ്യൂഡ് ഡ്യൂട്ടി ഒക്കെ ഉണ്ട് ഇവിടെ. ഡ്യൂട്ടി. ഹലോ പേരെന്താണ്? എന്റെ പേരോ സുലൈമാൻ. അപ്പൊ നമ്മളിപ്പോ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കാണ്. മച്ചാൻ എന്താണ് ഇപ്പൊ വീഡിയോ പറയാനുള്ളത്? ഹലോ ഹലോ ആ പറയ്. ഹലോ അറിയോ? നീ പറഞ്ഞോ ഇനി ഏതാ? അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ? ഇങ്ങേനു ആ പറയ്. ഡ്യൂട്ടി ഒക്കെ ഉണ്ട് ഇവിടെ. ഡ്യൂട്ടി. ഹലോ പേരെന്താണ്? ഞാൻ എന്താക്കണോ? നീ പിന്നെ വാ പബ്ജി കളിക്കാം. ഈ ഒന്നും ആക്കണ്ടോ. ഹലോ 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 ആ പറയ്. ആരാ? CP ക്രിയേഷൻ ഞാൻ അറിയോ? പബ്ജി കളിക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളി. ഒരു 2 കഴിഞ്ഞിട്ട് വിളി. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ലാസ്റ്റ് ആളെ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഹലോ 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 അറിയോ? അറിയത്തില്ല. അൺബോക്സിംഗ് ഡ്യൂഡ് അറിയോ? അൺബോക്സിംഗ് യൂട്യൂബറിലാണോ? ഹലോ ഡ്യൂട്ടി ഒക്കെ ഉണ്ട് ഇവിടെ. ഡ്യൂട്ടി. ഹലോ പേരെന്താണ്? എന്റെ പേര് സിദ്ധാർത്ഥ്. അപ്പൊ നമ്മളിപ്പോ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കാണ്. മച്ചാൻ എന്താണ് ഇപ്പൊ വീഡിയോ പറയാനുള്ളത്? ഹലോ എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അഭിപ്രായം തന്നെ. കാരണം നിങ്ങളെപ്പോലുള്ള രണ്ട് വലിയ യൂട്യൂബേഴ്സ് ഒക്കെ എന്നെ വിളിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ലക്കം വിചാരിച്ചു വേണം. പക്ഷെ എന്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് റെക്കോർഡ് വെച്ച പോലെ എനിക്ക് തോന്നുന്നു. എന്താണിത്? ഹലോ പോയാ. സോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്ത പ്രാങ്കിൽ ആകെ ഒന്ന് മാത്രമാണ് സക്സസ് ആയിട്ടൊന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഒന്നിൽ മാത്രമേ ഞെട്ടിയിട്ടുള്ളൂ ഗൈസ്. ബാക്കിയുള്ളവർ ഒന്ന് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഒന്ന് എടുത്തിട്ട് വേറെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് പിന്നെ ഓരോരുത്തർ എന്തൊക്കെയോ പറഞ്ഞവരുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇറ്റ്സ് മീ അദ്നാൻ സൈനിങ് ഔട്ട്. ബൈ. പോലെ ഒരു കാര്യം കൂടി, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.